Hi, hello, and welcome to In Conversation with Sajna. So much joy that I'm gonna introduce you to one of my favorite humans ever. So I met her through Facebook. So I met her through social media, and we just met each other just once. Because of this corona and everything else, we haven't really been able to catch up as such. So I kind of feel this is the opportunity, and let me introduce my dear friend Sangeeta Jainachandran to you. And before we move on to her as such, I would want to tell you a lot about her, but yeah, I will try to keep it short. So Sangeeta deals with social media. She's somebody who believes in dreaming a lot and chasing her dreams and grabbing them and not letting anything stop her. And her career graph has been amazing. So let me talk more about this with her itself, because if I'm going to give you a full-on detailed introduction, it will just take the fun out of it. So welcome, Sangeeta, to In Conversation with Sajna. Thank you so much. Thank you so much. It's so nice to see you. And it's wonderful to be a part of this, because In Conversations with Music is something I'm a huge fan of. You know it. And when... I just heard that you have started something like this and you're going to do, like, you know, diversify even further. Enki bhayangara sandosham thoni that you thought of me and, you know, you wanted me to be a part of this. I was very, very, very happy. Njan ingane wait cheyidirikkayirunnu ennaanu nammal samsarikkanu. Such a beautiful evening for me also to be having this conversation with you. Satyam parnja Sangeethe kurichu allengi Sangeethe njan aadyam meet cheyina Facebook il aanennu parnju. So I should tell everybody this. Actually WCC adinde oru press meet njan live kandondirikkumbo കുറച്ച് ഇന്റൻസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസ് മീറ്റ് ആണ്. സോ മച്ച് ഓഫ് ഫയർ ആൻഡ് എനർജി ഫ്ലോയിങ് ഇൻ ഫ്രം ഓൾ സൈഡ്സ്. And pettana oru, you know, somebody just pops up in and then sits down and addresses the media and everything is happening, and I'm like, okay, who is this person, are enda nokkano. Appo after that, then I actually did search for you, keto Facebook la I looked you up, and then you had written a very you know, heartwarming post from your heart about how people react in social media and how when you're managing a certain page, people are actually, you know, they are not exactly very sensitive. അപ്പൊ അതിന്റെ കുറെ കാര്യങ്ങൾ സംഗീത വളരെ ഇമോഷണൽ ആയിട്ട് എഴുതിയപ്പോൾ ഞാൻ അതിന്റെ താഴെ ഒന്ന് കമന്റ് ചെയ്തു. കമന്റ് ചെയ്തപ്പോ സർപ്രൈസിംഗ്ലി ഇനഫ് യു റെസ്പോണ്ടഡ് ബാക്ക്, ആൻഡ് ദാറ്റ്സ് ഹൗ വി യു നോ വി സ്റ്റാർട്ടഡ് ടോക്കിംഗ്. യു റിമെമ്പർ? യാ, ഐ അബ്സല്യൂട്ട്ലി റിമെമ്പർ. കാരണം ബീൻ എ ഇയർ, ബൈ ദ വേ ഇറ്റ്സ് ബീൻ എ ഇയർ സിൻസ് ഓൾമോസ്റ്റ് 2 ഇയേഴ്സ് ആയി. 2018 ഒക്ടോബറിൽ ആയിരുന്നു ആ പ്രസ് കോൺഫറൻസ് നടന്നത്. Yeah, and I one of the enda paraya enka press conference nu kittiya ettum cherished aayittulla gift aanu you, I would say. And result repercussions nekkalum kooduthal positive aayittulla oru vaadu kaaryangalaanu adilnu njan enki padichittulladum njan enki kittiyittulladum. And I have to say this because of you, through you I have met a lot of wonderful human beings also. Vidu chetanum deepinem okke njan parichayapettanathu Sajna through aanu. And they have become family to me. And ende enda pare endu karyam undengilum aadhyam arayunna oru rando moonu aalukalla oralaanu ippa Deepthi. A lot of positive things have happened since then. And I must say that you're one of those people I look up to, and I really love you. You for all what you do. Thank you so much. So then since then, actually enikku thonunu njan appozhaanu സോഷ്യൽ മീഡിയ എന്ന് പറയുന്നതിന്റെ അല്ലെങ്കിൽ അതിന്റെ റിപ്പർക്കഷൻസ് അബൌട്ട് സോഷ്യൽ മീഡിയ കൺസൾട്ടന്റ്, യു കൻ ഗിവ് എനി ടേം ടു ദാറ്റ് ജോബ് പ്രൊഫൈൽ. ഐ വുഡ് ലൈക്ക് ടു ജസ്റ്റ് ബിഗിൻ വിത്ത് ദാറ്റ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പം സംഗീതയുടെ ജോബ് പ്രൊഫൈൽ, അല്ലെങ്കിൽ സംഗീത അതിനെ അപ്രോച്ച് ചെയ്യുന്നത് എന്ത് കപ്പാസിറ്റിയിൽ, ആൻഡ് വാട്ട് എക്സാക്ട്ലി അല്ലെങ്കിൽ വാട്ട് ഓൾ ഡസ് ഇറ്റ് യു നോ കണക്ട് യു ടു, അതിനെ കുറിച്ചൊന്ന് പറയാം. ഓക്കെ,
Nyan, I have put my profile ipo Instagram okku nokkanenge communications consultant nanu nyan ittittullada because I have been a student of communication. Nyan cheedittullada MS in communication aanu. I have just completed my doctorate in social media and communication and a PhD kaiyu convocation nadannilla unfortunately because of COVID and all. Ini ipo wait cheyidondirikkana. PR and corporate communication വെച്ചിട്ടാണ് ഞാൻ എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്തത് സോഷ്യൽ മീഡിയ ആസ് യു നോ ഒരു ലാസ്റ്റ് 10 ഇയേഴ്സിലാണല്ലോ ഇത്രയും വലിയൊരു ഗ്രോത്ത് ആൻഡ് സ്പ്ലർജ് ആ ഒരു സാധനം ഉണ്ടായത് ഗ്രാഫ് വെന്റ് അപ്പ് ഫേസ്ബുക്ക് വാസ് ഓൾസോ റിലേറ്റീവ്ലി ന്യൂ വെൻ ഐ വാസ് ഇൻ കോളേജ് അപ്പോ സോഷ്യൽ മീഡിയയിൽ ഒരു കരിയർ എന്നുള്ളത് ഞാൻ ആ സമയത്ത് ഐ ഹാഡ് നോട്ട് റിയലി thought of oru nimittam pole one thing was leading to another because social media was something which was always fascinating me ever since its advent karanam engenaana idinda oru power of connecting people aanu enna idilekku attract cheyathu distances physical barriers ponu boundaries illande avanu aalukal thammal evide irunnattanengilum aa connect cheyanulla oru powerful aayittulla oru tool aayittana njan idine kandathu and I wanted to study more about it adondana njan phd kkum idenna topic eduthathu keralathinte oru case study aanu njan cheythathu impact of social media on marketing news education and development ilana ende thesis ullathu appo how I look at it is ipo some ബേസിക് ഒരു കാര്യം എന്താ വെച്ചാൽ ഇഫ് യു നോട്ടീസ് എൻ്റെ കമ്പനിക്ക് ഞാൻ പേരിട്ടിട്ടുള്ളതും സ്റ്റോറി സോഷ്യലിനാണ് ഞാൻ പറയുന്ന ഒരു ഞാൻ ബിലീവ് ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാലും സംതിങ് ബേസിക് അബൌട്ട് കമ്മ്യൂണിക്കേഷൻ ഹാസ് നോട്ട് ചേഞ്ച്ഡ് സ്റ്റോറീസ് ഓൾവേസ് കം ഫസ്റ്റ് ഇപ്പൊ നമ്മളൊരു ബ്രാൻഡ് ആണെങ്കിലും ഒരു സിനിമയാണെങ്കിലും ഒരു വ്യക്തിയാണെങ്കിലും നമ്മൾ അവരുടെ കഥകൾ തന്നെയാണ് പറയുന്നത് വി ആർ ടെല്ലിങ് സ്റ്റോറീസ് ആൻഡ് അതിന് ആ ഒരു ഹ്യൂമൻ കണക്ട് ഉണ്ട് ആ ഒരു ഇമോഷൻ ഉണ്ട് ദർ ഇസ് സംതിങ് വെരി പേഴ്സണൽ അബൌട്ട് ഇറ്റ് അപ്പൊ ആ ഒരു പേഴ്സണൽ എലമെന്റ് ആൻഡ് ദാറ്റ് പേഴ്സണൽ ടച്ച് കൊണ്ടുവരാനാണ് ഞാൻ ശ്രമിക്കുന്നത് ആൻഡ് സോഷ്യൽ മീഡിയ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണ് പ്രത്യേകിച്ച് ആളുകളുടെ ഒക്കെ കമ്മ്യൂണിക്കേഷൻ നമ്മൾ ഹാൻഡിൽ ചെയ്യുമ്പോൾ അവരുടെ ഒരു പാരലൽ ഓൺലൈൻ പെർസോണയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടത് ബിക്കോസ് പെർസെപ്ഷൻ ഈസ് ദ ന്യൂ റിയാലിറ്റി പീപ്പിൾ ഡോണ്ട് ഗെറ്റ് ടു സീ ദം ഓർ ഇന്ററാക്ട് വിത്ത് ദം ഓൺ എ പേഴ്സണൽ ലെവലിൽ പറ്റില്ല പക്ഷെ ക്ലോസർ ടു വാട്ട് ദെയർ ട്രൂ സെൽഫ് ഇസ് അതാണ് പ്രൊജക്ട് ചെയ്യാൻ നോക്കണേ ഇൻസ്റ്റെഡ് ഓഫ് എവറിതിങ് ബിക്കമിങ് ലൈക്ക് എല്ലാവരും ഒരുപോലെ ഇരിക്കുന്ന ഒരു ക്ലോണിങ് പോലെ അല്ലാണ്ട് അവരവരുടെ ഓരോ ഇൻഡിവിജ്വലിലും ഉള്ള സ്ട്രെങ്സിനെയും അവരുടെ പോസിറ്റീവ്സിനെയും ഹൈലൈറ്റ് ചെയ്ത് അവരുടെ പാഷൻ അവരുടെ ജേർണീനെ പ്രൊജക്ട് ചെയ്യുന്ന ഒരു കമ്മ്യൂണിക്കേഷൻ ആണ് ഐ ലുക്ക് അറ്റ് സോഷ്യൽ മീഡിയ ആസ് ദാറ്റ്സ് വൈ ഐ ആം വെരി ഫാസിനേറ്റഡ് ബൈ ദിസ് കുറച്ച് വർഷമായി ഇപ്പൊ ഞാൻ ഈ ഒരു എക്സ്റ്റെൻസീവ്ലി ഫോക്കസിങ് ഓൺ സോഷ്യൽ മീഡിയ ചെയ്യണം സോഷ്യൽ മീഡിയ ഡ്രിവൺ ആണ് കൂടുതൽ ക്യാമ്പയിൻസും നടക്കുന്നത് സോ കാരണം എനിക്ക് തോന്നുന്നു വി അറ്റ്ലീസ്റ്റ് ഐ വാസ് അവെയർ ദാറ്റ് ഡെഫിനറ്റ്ലി സെലിബ്രിറ്റീസിന്റെ പേജസ് വുഡ് ബി മാനേജ്ഡ് ബൈ സംബഡി പക്ഷെ ഒരിക്കലും ഇതിന് എത്രത്തോളം എഫേർട്ട് ടൈം സ്പേസ് ആൻഡ് സോ മച്ച് ഓഫ് you know planning and there is so much of compartmentalizing of lot of stuff appo adu sherikku manasilayathu is with your post actually annu ezhuthiyappozhaanu I am like oh my god one person is handling so much isn't it yeah so from personally enikku thonittullathu aalukalude communication handle cheyyana thanneyana ettom challenging കാരണം നമ്മളൊരു വ്യക്തിയായിട്ട് എഴുതുകയാണ് എനിക്ക് അവിടെ സംഗീതമായിട്ട് അവിടെ ഇരുന്നിട്ട് എഴുതാൻ പറ്റില്ല ഐ കാനോട്ട് റൈറ്റ് for myself I am not thinking for myself I have to think for that person and write for that person and it has to match appo naan follow cheyna oru exercise undu very interesting thing and the clients eppozhum ennodu parayanadana pareeksha kezhuthana pole before I start, I know this you know this we do this also so I send them a questionnaire ഞാനൊരു ക്വസ്റ്റ്യനർ അയക്കും അവർക്ക് ഒരു പെർസെപ്ഷൻ സ്റ്റഡിയാണ് സോ ഇറ്റ്സ് മെയിൻലി ലൈക്ക് ഒരു മോർ ഓഫ് എൻ ഐസ് ബ്രേക്കിംഗ് ബിറ്റ്വീൻ മീ ആൻഡ് ദ പേഴ്സൺ ആണ് അപ്പൊ അവരെ എങ്ങനെ വിലയിരുത്തുന്നു അവര് അവരുടെ പെർസെപ്ഷൻസിനെയാണ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് വാട്ട് ദേ വോണ്ട് ടു അച്ചീവ് വിത്ത് കമ്മ്യൂണിക്കേഷൻ വേർ ഡു ദേ സീ ദംസെൽസ് 5 years ഡൗൺ ദ ലെയിൻ കോസസ് ഡിയർ ടു ദം ഐ മീൻ 5 കാര്യങ്ങള് 5 things they want to be remembered for ഇങ്ങനത്തെ കുറച്ച് കുറച്ച് അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണ് ഒരു 18-20 ക്വസ്റ്റ്യൻസ് ഉണ്ട് സോ വൺസ് ഐ ഗെറ്റ് റെസ്പോൺസസ് ഫോർ ദീസ് ക്വസ്റ്റ്യൻസ് ഇറ്റ് സെൽഫ് നമുക്കൊരു ഐഡിയ കിട്ടും
about this person, you know, this is what they are trying to achieve with communication. Kaaranam ipo if we are working together, sajanake sajanidayittulla or expectation and or goal undu, you are working towards it. So the communication should aid you to walk a little faster and steady towards that goal. Appo I cannot give you something entirely different from what you are looking for. Appo your exercise is the most interesting part, I would say, because there are people after this nammal oru valare aathmavandangal undavallund angane karanam oru marayillatha oru relationship aanu. Like it's very honest, because I know what they will like and you know what they will not want to talk about, avarude sensitivities. Oru trust based aayittulla Parvati always tells me, once in an interview, njan ende prospective client ne meet cheyan poyappo, she was there as well, she was in the next table, and she was telling him that, you understand you are going to get into a relationship with my sister, right? Are you ready for that? So she was saying, are you really ready for this relationship? You have to be very honest, very committed, and you know, ellam correct time aanu പോസ്റ്റുകളൊക്കെ പോണതും അങ്ങനെയൊക്കെ പറയും. സോ ഞാൻ എന്താ പറയാ, എനിക്ക് സജ്നയ്ക്ക് അറിയാലോ, ലൈക് ആളുകളെ ഒരുപാട് ഇഷ്ടമുള്ള ആളാണ് ഞാൻ. ലൈക് ഐ ലവ് ഹ്യൂമൻ ബീങ്സ്. എന്നെ ഏറ്റവും അമ്യൂസ് ചെയ്യുന്നത് വ്യക്തികളാണ്. ആൻഡ് ഈച്ച് പേഴ്സൺ, ദെയർ ജേർണി, ദെയർ ആസ്പിറേഷൻസ്, ദെയർ ഡ്രീംസ്, ഇതൊക്കെ അടുത്തറിയാൻ കഴിയുക, അവരുടെ കൂടെ ആ ഡ്രീംസ് റിയലൈസ് ചെയ്യാൻ ഒരു എയ്ഡായിട്ട് കൂടെ നിൽക്കുക, ദീസ് തിങ്സ് ഫാസിനേറ്റ് മീ. So എനിക്കത് എപ്പോഴും എന്താ പറയാ, ഒട്ടും മൊനോട്ടനസ് ആയിട്ട് തോന്നാറില്ല മൈ ജോബ്, ബിക്കോസ് യു ആർ ഡീലിംഗ് വിത്ത് പീപ്പിൾ. ടോട്ടലി. ആൻഡ് വാട്ട് ഐ ഫൈൻഡ് ഫാസിനേറ്റിംഗ് ഇസ് ദാറ്റ് യു ഹാൻഡിൽ സോ മച്ച്, യു ഡു സോ മച്ച്, ആൻഡ് ഇറ്റ്സ് ലൈക്ക് ഈ പറഞ്ഞതുപോലെ ഇറ്റ്സ് ലൈക്ക് ഹാവിംഗ് ആൻ ആക്ച്വൽ റിലേഷൻഷിപ്പ്. അപ്പം നമ്മൾ ഇത്രയും ഒരാളല്ലല്ലോ, പലരുമായിട്ട് നമ്മള് ഓൺ പല ടേംസിൽ വെൻ യു ഇന്ററാക്ട് വിത്ത് ദം ഓൺ എ ഡെയിലി ബേസിസ് ആൻഡ് ഈവൻ അതർവൈസ്, ഇറ്റ്സ് ലൈക്ക് ലെറ്റ് ഗിവിംഗ് ദം എ ലോട്ട് ഓഫ് സ്പേസ് ഇൻസൈഡ് യുവർ ഹെഡ്, റൈറ്റ്? ഈച്ച് പേഴ്സൺ ഓക്യുപൈസ് സോ മച്ച് ഓഫ് യു ആസ് വെൽ. And I know that you also have handled multiple genre ഉള്ള clients. ഞാൻ ആക്ച്വലി എനിക്ക് എന്റെ മനസ്സിൽ എനിക്ക് സംഗീതയെ നേരിട്ട് അറിയുന്നത് ഇറ്റ്സ് ദറ്റ് ഷീ ഹാൻഡിൽസ് സെലിബ്രിറ്റി പ്രൊഫൈൽസ് ആൻഡ് ഷീ ഹാൻഡിൽസ് മൂവി മാർക്കറ്റിംഗ് ആൻഡ് ഓൾ ഓഫ് ദാറ്റ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ വെൻ ഐ സ്റ്റാർട്ട് ടു നോ മോർ അബൌട്ട് യു, ഐ വാസ് അമേസ്ഡ് ദാറ്റ് യു ഹാവ് ഹാൻഡിൽഡ് ക്ലയൻസ് ഫ്രം ലൈക്ക് IBM ഓൾസോ ആൻഡ് യു ഹാവ് ഹാൻഡിൽഡ് ക്ലയൻസ് ലൈക്ക് ദാറ്റ് കംപ്ലീറ്റ്ലി ജയന്റ്സ് ആൻഡ് ഓൾസോ നേരെ മറിച്ച് യു ഹാവ് ഹാൻഡിൽഡ് ഇന്റർനാഷണൽ ബാൻഡ്സ് ആസ് വെൽ ആൻഡ് നോട്ട് ടു മെൻഷൻ ഓൾ ദി അതർ സെലിബ്രിറ്റി പ്രൊഫൈൽസ്. So, can you just tell me your first client and your biggest client, two of them? My first client, I straight out of college exam kazhinja ore aazhchayil njan work start cheyathaanu. Result polum vannundayirunnilla. Bangalore University ilaanu njan MS cheyathu. MS communication kazhinju 1 week njan apply cheythu. There is this company called Text 100 Public Relations. Adu oru MNC aanu, UK based oru company aanu. Text 100 was starting a company called Vox Public Relations. Text was exclusively focused on IT clients. Appo avarku non IT space um kuda fill cheyan വേണ്ടിട്ട് ഒരു കൺസേൺ അവർ സ്റ്റാർട്ട് ചെയ്യുന്നു. ആൻഡ് ലെസ് ദാൻ 10 പീപ്പിൾ വർ ഹയർഡ് അക്രോസ് ഇന്ത്യ. സോ ഐ വാസ് വൺ ഓഫ് ദോസ് ആൻഡ് ഇറ്റ് വാസ് എ വെരി ഇൻട്രസ്റ്റിംഗ് തിങ് ബിക്കോസ് ഞാൻ ആദ്യം ഹാൻഡിൽ ചെയ്ത ക്ലയന്റ് IBM, അതുപോലെ അമേരിക്കൻ എക്സ്പ്രസ് ബാങ്ക്, ദെൻ ദർ വാസ് BMW. ബട്ട് ഏറ്റവും ഇപ്പോഴും ഞാൻ ആ ക്ലയൻസിന്റെ അടുത്തൊക്കെ കോൺടാക്ട് ഉണ്ട് എന്നുള്ളതാണ്. ലൈക്ക് മൈ ഫസ്റ്റ് ജോബ് ആൻഡ് ദാറ്റ് ടീം അറ്റ് IBM ഐ എം വെരി മച്ച് ഇൻ ടച്ച് വിത്ത്. ആൻഡ് ദ മോസ്റ്റ് എക്സൈറ്റിംഗ് പാർട്ട് ഓഫ് ദാറ്റ് സ്റ്റിന്റ് ഐ ഹാഡ് വിത്ത് ദാറ്റ് പർട്ടിക്കുലർ ഓർഗനൈസേഷൻ വാസ് ദാറ്റ് DNA Networks എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി ഉണ്ടായിരുന്നു. DNA Networks ഇസ് എൻ ഇവന്റ് മാനേജ്മെന്റ് കമ്പനി. അപ്പൊ അവർ കോൺസേർട്സ് ആണ് ചെയ്യണേ. സോ ഐ ഹാഡ് ദ എന്താ പറയാ അനുഗ്രഹം തന്നെ പറയണം ടു ഹാൻഡിൽ കമ്മ്യൂണിക്കേഷൻ എയറോസ്മിത്ത് ആൻഡ് റോജർ വാട്ടേഴ്സ്, ബ്ലാക്ക് ഐ പീസ്, ബിയോൺസേ ആൻഡ് ഓൾ ഓഫ് ദം. സോ വെൻ ദേ വർ കമ്മിങ് ഫോർ ദെയർ ഇന്ത്യ ടൂർസ് ആൻഡ് വി വർ ഹാൻഡിലിങ് കമ്മ്യൂണിക്കേഷൻ ഫോർ ദം, സോ എനിക്ക് എൻ്റെ CV-യില് ഞാൻ എപ്പോഴും വളരെ എന്താ പറയാ, എനിക്ക് ഒരുപാട് ഗ്രാറ്റിറ്റ്യൂഡോട് കൂടി ഞാൻ നോക്കുന്ന ചില പേരുകളാണ് ഇതൊക്കെ. അപ്പൊ our solid foundation has really helped me, I would say. Those 3 to 4 years I worked in Bangalore, then I relocated to Dubai.
പിന്നെ ഞാനൊരു ബ്രേക്ക് എടുത്തു ആസ് യു നോ മോൻ ആയപ്പോ ഞാൻ ഐ വോണ്ടഡ് ടു ഗിവ് ഹിം സം ടൈം ലൈക്ക് ഒരു അൺഡിവൈഡ് അറ്റൻഷൻ അവൻ ഡിസേർവ് ചെയ്യുന്നുണ്ട് എന്ന് തോന്നിയത് കൊണ്ട് ഫുൾ ടൈം ജോബ് ഞാനൊരു ബ്രേക്ക് എടുക്കുകയും ബട്ട് ഐ കെപ്റ്റ് വർക്കിംഗ് ഐ നെവർ കട്ട് ഓഫ് കംപ്ലീറ്റ്ലി ഞാൻ ഫ്രീലാൻസിങ് ജോബ്സും കാര്യങ്ങളും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു ദുബായിലാവുമ്പോഴും മോന് 2.5 വയസ്സാകുമ്പോഴാണ് ഞാൻ PhDക്ക് ജോയിൻ ചെയ്യണത് സോ ഇറ്റ് വാസ് ലൈക്ക് ഒരു ഫ്രീ ഫ്ലോയിങ് ജേർണി ആയിരുന്നു ലൈക്ക് ഐ വാസ് നെവർ ഓഫ് communications entirely because I could not see myself just being in the house doing nothing at all because enik eppalum endeyilum pududayittu padikkanam learning enik bayangara ishtulla karyana I come from a teacher's family ende achachan oru school undu thanoor nu parna oru cheriya salathuna varane njan malappuram achachan 85 years aayittulla school aanu ende parents rendu irum teachers aanu and retired aanu avaru rendu iru ippo അപ്പോ എനിക്ക് പഠിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോഴും ആണ് ബിക്കോസ് ലോട്ട് ഓഫ് മൈ ഫ്രണ്ട്സ് യൂസ് ടു ആസ്ക് കുട്ടിയൊക്കെ ആയിട്ട് മോന് 2.5 വയസ്സുള്ളപ്പോ അവനെയും വെച്ച് ഞാൻ ബാംഗ്ലൂരേക്ക് പോയപ്പോ ഒരുപാട് പേര് ചോദിച്ചു നിനക്ക് മതിയായില്ലേ എന്ന് ചോദിച്ചു ലൈക്ക് ഹൗ ആർ യു ഗോയിങ് ടു മാനേജ് ലൈക്ക് ഇവൻ മൈ പേരൻസ് വർ വെരി സ്കെപ്റ്റിക്കൽ അബൌട്ട് മീ ഡൂയിങ് ഇറ്റ് യു വുഡന്റ് ബിലീവ് സച്ച PhDയുടെ കോഴ്സ് വർക്കിന്റെ ക്ലാസ്സിൽ അവനെ മടിയിൽ വെച്ചിട്ട് ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട് ആൻഡ് എന്റെ ഏറ്റവും ചെറിസ്റ്റ് മെമ്മറിയാണ് അത് ബിക്കോസ് അവൻ ഡേ കെയറിലാണ് പോണത് LKG പോലും ആയിട്ടില്ല അപ്പൊ ഞാൻ അവനെ കളേഴ്സ് ഒക്കെ ക്രയോൺസ് ഒക്കെ കൊടുത്തിട്ട് ഇരുത്തും സൈഡിൽ ഇരുത്തും എന്നിട്ട് ഞാൻ ലെക്ചേഴ്സ് അറ്റൻഡ് ചെയ്യും ബിക്കോസ് എന്നെ PG പഠിപ്പിച്ച ടീച്ചേഴ്സ് തന്നെയാണ് എനിക്ക് ക്ലാസ്സസ് എടുത്തോണ്ട് വന്നിരുന്നത് സോ മൈ ചെയർമൻ യൂണിവേഴ്സിറ്റി ചെയർമൻ യൂസ് ടു സേ ദാറ്റ് നിങ്ങൾ രണ്ടുപേരും ഒരു നല്ല കേസ് സ്റ്റഡി ആണെന്ന് ലൈക്ക് I used to write exams avane office staff aanu nokkiindirunnathu so my thesis is something enda paraya avante oru childhood avan adine koduthittund njan ende 5 varsham koduthittundengil my child has equally sacrificed for me to get that degree so like I said so from that first job to this to today to story social it's been like എനിക്ക് ഞാനിത് ഡിസ്റ്റൈൻഡ് ആണെന്ന് തന്നെയാണ് തോന്നുന്നത് ലൈക്ക് ഐ വാസ് മേബി സപ്പോസ്ഡ് ടു ഡു സംതിങ് ലൈക്ക് ദിസ് യു നോ ഇവൻ യു നോ വാട്ട് ഈസ് സോ ബ്യൂട്ടിഫുൾ അബൌട്ട് ലിസണിങ് ടു യു സ്പീക്ക് അബൌട്ട് ദിസ് ഐ എം ഷുവർ ദാറ്റ് ആൻഡ് ഐ വാണ്ട് സോ മെനി വിമൻ ഔട്ട് ദെയർ ടു ആക്ച്വലി യു നോ ലിസൺ ടു യു ആൻഡ് ഫീൽ ഇൻസ്പയർഡ് ആൻഡ് അണ്ടർസ്റ്റാൻഡ് ദാറ്റ് യെസ് ദർ ആർ ഗോണ ബി സിറ്റുവേഷൻസ് വെയർ ഇൻ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ എല്ലാ സൗകര്യങ്ങളും എല്ലാം ഒത്ത് വന്നിട്ട് പെർസ്യൂ ഇൻ യുവർ ഡ്രീം മൈറ്റ് നോട്ട് ബി പോസിബിൾ But it's about how you handle yourself, how you prioritize time and how it just simply things fall into place. അപ്പോ ഇങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ട് എന്നുള്ളത് ഇപ്പൊ സംഗീത സിറ്റുവേഷന് വരുമ്പോഴാണല്ലോ മോനെ കൊണ്ട് പോകുന്നത് ആൻഡ് ദ ഫാക്ട് ദാറ്റ് വർക്ക്ഡ് ഔട്ട് ആൻഡ് മോൻ വാസ് ഓൾസോ വെരി അക്കോമഡേറ്റിംഗ് സോ ഐ തിങ്ക് ദിസ് ഇസ് സംതിങ് ദാറ്റ് വിൽ ഇൻസ്പയർ എ ലോട്ട് ഓഫ് മദേഴ്സ് ഔട്ട് ദേ ബിക്കോസ് ഐ പേഴ്സണലി നോ കേട്ടോ ഒരുപാട് സ്ത്രീകളുണ്ട് ഹു ഹാവ് ബീൻ റിയലി really amazing and they have really been active adayathu kalyanam vare adu kaniyittu kunniyaye ellam kunniyoru alpam valudai kaniyalum they kind of feel a little bit like maybe now is not the time or maybe I should you know put that aside so angane ullavarkke engilum idu oru valla inspiration aavate and I'm so proud of you forget the fact that I'm actually having a first of all to everybody out there this is not a formal conversation so there's going to be a lot of enda paraya a lot of love and lot of I mean I can't hug her right now but yeah so as of now I just gave her a virtual hug because I'm super proud of her and that is something we all take you know inspiration in and I've noticed this about you also the fact that Sangeetha aarengilum parijayapetta ഒന്ന് പരിചയപ്പെട്ടിട്ട് മാറിക്കഴിഞ്ഞാലും the way you behave with people the way you show that compassion and empathy is unbelievable I don't know how you do it not everybody has the patience so where does that come from have you always been like that I think I get it from my father എനിക്ക് എനിക്ക് അച്ഛനെ പോലെയാണ് ഞാനിന്ന് ആളുകൾ പറഞ്ഞേക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടുള്ള ഏറ്റവും സെൽഫ്ലെസ് ആയ ഏറ്റവും എംപത്തറ്റിക് ആൻഡ് കൈൻഡ് ആയിട്ടുള്ള ഹ്യൂമൻ ബീങ് എൻ്റെ ഫാദറാണ് ഐ ഹാവ് ഓൾവേസ് ട്രൈ ടു ബി ലൈക്ക് അറ്റ്ലീസ്റ്റ് അച്ഛൻ്റെ ഉള്ളിലുള്ള ആ ഒരു കൈൻഡ്നെസ്സും ആ ഒരു കമ്പാഷൻ്റെ ഒരു 10% എനിക്ക് ഉണ്ടാവണം എന്ന് ഞാൻ ജെനുവിനായിട്ട് ആഗ്രഹിക്കാറുണ്ട് ബിക്കോസ് അച്ഛൻ വളരെ സെൽഫ്ലെസ് ആണ് ഇപ്പോഴും
അച്ഛന് അച്ഛനുണ്ടായിട്ടുള്ള റിലേഷൻഷിപ്സ് ഒക്കെ വളരെ ഇൻട്രിഗ്യൂയിങ് ആണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു പെട്ടെന്ന് ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ പെട്ടെന്ന് ഒരു ദിവസം അച്ഛന് വയ്യാണ്ടാവുന്നു. ഞങ്ങൾ ആരും അച്ഛൻ്റെ അടുത്തില്ല, ലൈക്ക് വി ആർ നോട്ട് ദയർ, ഐ എം ഇൻ ബാംഗ്ലൂർ, മൈ സിസ്റ്റേഴ്സ് എൽസ്വെയർ. പക്ഷെ ആ സമയത്ത് അമ്മ ഹോസ്പിറ്റലിൽ തന്നെയായി പോകും, അർജന്റ് ആയിട്ടൊരു സർജറി ചെയ്യേണ്ട സിറ്റുവേഷൻ വന്നപ്പോൾ അമ്മ എന്ത് ചെയ്യണം എന്നറിയാതിരിക്കുമ്പോൾ ഒട്ടും പരിചയമില്ലാത്ത ഏതോ ഒരാളാണ് വരുന്നത് ഹോസ്പിറ്റലിലേക്ക്, ലൈക്ക് ആൻഡ് ഹീസ് ഡൂയിങ് എവറിഥിങ് ബിഫോർ ദ ഫാമിലി റീച്ച്ഡ് ദ ഹോസ്പിറ്റൽ. And achana eppozo endo oru aale sahayichund endo oru karyathine he has helped and we were all quite surprised because achan aanu ende oru njan manushyattam nu parayumbo enikku aadyam mugathu varana ende manasil varana mugam achan thanneyana and I try to kind of bring in that to people. Idu sajana idu ennodu choichittu valare interesting aanu, ennodu parvathi eppozhum parayarullana like cheechiki don't you feel like shouting back at people and you know, like, I know. How are you, like, why are you like this? Sarvam sahana na vilkya. I know you are. Sponge which keeps absorbing everything. It illa angane njan parayunnilla, like I also get angry, I have all the human emotions, but I think adalla dominant aitla emotion. I always kind of think from the other person's perspective a lot. Like adondayirikkum avarku ingane oru situation illondayirikkum avar ingane perumaarane, and let's not judge them with what they are going through right now. Avare emotion njan cancel out cheyarilla, maybe because of that. And also I think ee oru attribute in my character helps my job a lot because it does need a lot of patience. I know emotions, mood swings, sometimes people can be really rude to you and they don't understand it. Nammala chelpa avare protect cheyanayirikkum parayanad avarku adu manasilavilla because they are angry, they are upset, but they turn around and come, and you know they come around eventually, they say that adhe, you know, this maybe I should have listened to what you said aa samayathu nu pare. Pashe inganeyalle nammal padikya, like And that is exactly what I want in conversation with Sajna to be, is the fact that I want to bring to everybody else the sort of people I have come across. And I think, you know, this idea of being able to access human souls like you access books from a library. That is my thought. Namakku ippo oru library chennal ishtamulla allengi nammalde pala pala pustakangal nammal vaikkumba pala pala kaazhpaadugal undaavum. Because each one is written with a different perception. So I was like, I'm like, imagine if you can do that with human minds. That would be so beautiful. Instead of just simply talking about, let me just focus on just one field, one genre. But other than that, I felt, so I thought, why not bring them all together? So people will feel like walking into a library and, you know, reading each of you. And I feel that is very, that's a beautiful way of looking at it. It's a beautiful thought. I'm so happy you are doing something like this because valare rare aayittu maatram acknowledge cheyapadunna aalukalaana. A lot of people like me, people like you, we are always behind the scenes aanu nammal orikkalum, we are not in the limelight, and ippo nammal at least we have a platform like this to speak, but right. Every day oru recognition um oru acknowledgement um illande cheyina every day relentlessly working aalalu undu. There is a person who comes home to help me, enke enna veettil help cheyan varuna oru cheechi undu. Achechi, I look up to her also because she is running the house on her own. Rendu pengutiyalana avarku oru kuttine kalyanam kalpichu vittu. The second kid is preparing for civil service. Alku IAS entrance edanam anganeyalla. Appo she is remarkable. Like I always tell her, like I'm so proud of her, and we have such interesting conversations because when you are on your own, it is a different journey altogether. Namakku kittunna oru strength undu from people like you, people women like you around you. Ippam I have learned a lot of things from you as a person, Sajna, because nammada conversations have always been very personal and very honest, and the kind of experiences you have had, the kind of endha paraya overcome cheyidittla situations ellam enne oru vaadi inspire cheyidittund. So it's a mutual thing because give up cheyanam ennu namakku thonunna moments il
നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ചില ഫേസസ് ഉണ്ട് ആൻഡ് യു ആർ ഡെഫിനറ്റ്ലി വൺ ഓഫ് ദോസ് ഐ വുഡ് സേ ഫോർ മീ പേഴ്സണലി ഡെഫിനറ്റ്ലി അങ്ങനെയാണ് കാരണം എല്ലാവരുടെ കയ്യിൽ നിന്നും നമുക്ക് എടുക്കാൻ ഒരു ലെസൺ ഉണ്ടാവുമല്ലോ ഒരു ദർ വിൽ ബി സംതിങ് നോൺ ടാഞ്ചിബിൾ യു ക്യാൻ ടേക്ക് അവേ ഫ്രം ഈച്ച് പേഴ്സൺ യു ഇന്ററാക്ട് ഞാനിപ്പോ എനിക്ക് ഓർമ്മ വന്നത് ഒരു ബുക്ക് ഞാൻ പണ്ട് വായിച്ചതിൽ ഒരു വരി ഉണ്ടായിരുന്നു ഭയങ്കരമായിട്ട് എൻ്റെ തലയിൽ സ്റ്റേ ചെയ്തൊരു വരിയാണത് അതിൽ അവർ എഴുതുന്നുണ്ട് ഞാൻ കാപട്യങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല വഴിവെക്കിൽ വെച്ച് സമയം എന്തായി എന്ന് ചോദിക്കുന്ന അപരിചിതനോട് പോലും ലൈക്ക് ദാറ്റ്സ് ഇറ്റ്സ് സോ ബ്യൂട്ടിഫുൾ ഇറ്റ്സ് സോ സിമ്പിൾ യെറ്റ് ഇറ്റ്സ് സോ ബ്യൂട്ടിഫുൾ ഇറ്റ്സ് സോ മെനി ലെയർഡ് ബിക്കോസ് ഞാൻ അങ്ങനെയാണ് ഞാൻ എപ്പോഴും എല്ലാവരോടും പറയുന്ന ഒരു കാര്യമാണത് ദ ബെസ്റ്റ് തിങ് അബൌട്ട് സ്പീക്കിംഗ് യുവർ ട്രൂത്ത് ഇസ് യു ഡോണ്ട് ഹാവ് ടു റിമെമ്പർ വാട്ട് യു സെഡ് ബിക്കോസ് യു ഹാവ് സ്പോക്കൺ യുവർ ട്രൂത്ത് യു ഹാവ് ബീൻ ട്രൂ ടു വാട്ട് യു ആർ ഫീലിംഗ് ആൻഡ് യു നോ യു ഹാവ് ബീൻ ട്രൂ ടു വാട്ട് യു തിങ്ക് അബൌട്ട് എ പെർട്ടിക്കുലർ പേഴ്സൺ ഓർ എ സിറ്റുവേഷൻ അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു സ്ട്രെങ്ത് ഉണ്ട് അതന്നെയാണ് നമ്മളെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത് എപ്പോഴും എന്ത് ചലഞ്ചസ് വന്നാലും ബിക്കോസ് ഐ ഹാവ് സച്ച് കോൺവെർസേഷൻസ് ഇവൻ വിത്ത് മൈ ചൈൽഡ് ഞാൻ ഇടയ്ക്ക് അവനോട് പറയാറുണ്ട് ഹി സീസ് മീ ബ്രേക്ക് ഡൗൺ ഹി ഡസൻറ്റ് ഓൾവേസ് സീ മീ ആസ് ദ സൂപ്പർ വുമൻ കൈൻഡ് ഓഫ് എ പേഴ്സൺ മൾട്ടി ടാസ്കിംഗ് ഡൂയിങ് എവറിഥിങ് അങ്ങനെ കാണാറില്ല ഹി സീസ് മീ ബ്രേക്ക് ഓൾസോ ബട്ട് ഐ ടെൽ ഹിം ദാറ്റ് ബേബി ഐ എം ട്രൈങ് I'm also new at this. I'm trying. But he understands it. So, ellarum ninnu namakku padikkan endengilokke undu yan believe cheyunu Sarshila. That's really awesome. And the fact that you're giving a very valuable lesson to your little one also. And another thing, by the way, I could keep talking with Sangeeta endlessly. We can go on and on about anything under the sun. That's the best part about her. But I'm just taking a short turn right back to story social. Because because that is Sangeeta's dream project and that she is setting foot into something that's very close to her. Yes, you have been working with multiple clients. Ee paranjathu pole cherudum valudum pala mekhalagalilulla clientsumayi work cheedittunde. And I know you do hands-on marketing and promotions for films also. So what is Story Social all about? And just tell me why that logo, the butterfly? ബട്ടർഫ്ലൈ ലോഗോ ആക്ച്വലി കെയിം ടു മീ ആസ് എ കംപ്ലീറ്റ് സർപ്രൈസ് മെറ്റമോഫോസിസ് എന്നുള്ള കോൺസെപ്റ്റ് ഒരുപാട് ഇഷ്ടമുള്ള ആളാണ് ഞാൻ എനിക്ക് ആ ട്രാൻസ്ഫോർമേഷൻ ഇൻ ടു എ ബട്ടർഫ്ലൈ കോൺസെപ്റ്റും ബട്ടർഫ്ലൈസ് എന്നെ ഒരുപാട് ഫാസിനേറ്റ് ചെയ്യാറുണ്ട് അപ്പൊ ഞാൻ ഈ ലോഗോ ഡിസൈൻ ചെയ്ത ക്രിസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡിസൈനറാണ് സ്റ്റോറി സോഷ്യലിന്റെ ലോഗോ ചെയ്തത് ഹി ഹാഡ് ഗോൺ ത്രൂ ഓൾ മൈ പോസ്റ്റ്സ് എന്നെ എഴുതിയതും എല്ലാം വായിച്ചിട്ടുണ്ട് ഞാൻ ഒരിക്കൽ പോലും ക്രിസ്റ്റിനോട് പറഞ്ഞിട്ടില്ല എനിക്ക് മെറ്റമോഫോസിസ് ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല ഐ ഹാവ് നോട്ട് ടോൾഡ് ഹിം ബ്ലൂ ആൻഡ് വൈറ്റ് ആർ മൈ ഫേവറേറ്റ് കളേഴ്സ് ബട്ട് വെൻ ഹി ആക്ച്വലി സെൻഡ് മീ ദിസ് ലോഗോ വിത്ത് എ നിബ് ഇൻ ദ സെന്റർ ഐ ബ്രോക്ക് ഡൗൺ ഐ വാസ് സോ ഓവർവെൽംഡ് ബിക്കോസ് ദാറ്റ്സ് എക്സാക്ട്ലി വാട്ട് ഐ ലുക്ക് അറ്റ് സ്റ്റോറി സോഷ്യൽ ആസ് ഇറ്റ്സ് ട്രാൻസ്ഫോർമേഷൻ ത്രൂ വേർഡ്സ് So it's transformation because words have the power, words, stories and words enda paraya are a powerful way of putting ideas into the world ennaanallo paraya and we are the stories we tell ourselves naana ende emailinte signature you would have noticed it and ആ ലോഗോ എനിക്ക് ഒരു കറക്ഷനും ഞാൻ അതിൽ വരുത്തിയിട്ടില്ല ആൾ എനിക്ക് അയച്ചു തന്ന ഫസ്റ്റ് കോപ്പിയാണ് അത് ആൻഡ് ഐ ലവ് ഇറ്റ് ആൻഡ് ഐ ടോൾഡ് ഹിം ഐ ആം ഗോയിങ് അഹെഡ് വിത്ത് ദിസ് ലോഗോ അപ്പൊ സ്റ്റോറി സോഷ്യലിൽ നമ്മൾ പ്രൈമറിലി ചെയ്യുന്നത് മാർക്കറ്റിംഗ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ തന്നെയാണ് മാർക്കറ്റിംഗ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ പറയുമ്പോൾ അതിൽ PR വരുന്നുണ്ട് സോഷ്യൽ മീഡിയ ഡിജിറ്റൽ എല്ലാം വരുന്നുണ്ട് ഫോർ ബ്രാൻഡ്സ് ഫിലിംസ് ആൻഡ് പീപ്പിൾ സോ സിനിമകള് ഞാനൊരു വൺ വുമൻ ടീമായിട്ടാണ് സ്റ്റോറി സോഷ്യൽ തുടങ്ങിയത് യു ഗേവ് മീ മൈ സെക്കൻഡ് ക്ലയന്റ് ആക്ച്വലി യു റിമെമ്പർ വിധു ചേട്ടൻ ആദ്യത്തെ ക്ലയന്റ് ഉയരെയാണ് ഉയരെ എന്ന് പറഞ്ഞ സിനിമ എല്ലാ അർത്ഥത്തിലും അപ്ലിഫ്റ്റ്മെന്റ് തന്നെയായിരുന്നു ബിക്കോസ് ഐ ഹാഡ് സ്റ്റാർട്ടഡ് ഫ്രം സ്ക്രാച്ച് ഇറ്റ് വാസ് എ ഫേസ് ഓഫ് കംപ്ലീറ്റ് ഒരു 360 degree അപ്രൂട്ടഡ് ആയിരുന്നു ഞാൻ ദുബായിലായിരുന്നു ഞാൻ വർഷങ്ങളായിട്ട് ഉണ്ടായിരുന്നത് അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഒരു ഷിഫ്റ്റ് ഒരു പുതിയൊരു മണ്ണിൽ നമ്മളെ തന്നെ വേര് പിടിപ്പിക്കാനുള്ള ഒരു ശ്രമം എന്നുള്ള സമയത്താണ് നമ്മളും പരിചയപ്പെടുന്നത് അപ്പൊ ഉയരെ വെച്ച് തുടങ്ങി ആൻഡ് ദെൻ യാ നൗ ദ ജേർണി ഈസ് ഹിയർ വെയർ വി ആർ ടുഡേ കുറച്ച് നല്ല സിനിമകൾ ചെയ്യാൻ പറ്റി ഉയരെ പോലെ വൈറസ് പോലെ
ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ പോലെയുള്ള കുറച്ച് നല്ല സിനിമകൾ ലാസ്റ്റ് ഇയർ ചെയ്യാൻ പറ്റി. ഇനിയും കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് നല്ല ഇൻട്രസ്റ്റിംഗ്, ഞാൻ കഥ കേട്ടിട്ടാണ് പ്രോജക്ട്സ് സൈൻ ചെയ്യാറ്. അത് സംതിങ് ഐ റീഡ് ദ സ്ക്രിപ്റ്റ്. ഇപ്പൊ നാളെ ആക്ച്വലി ഞാനൊരു സിനിമ കാണാൻ പോകുന്നുണ്ട്. ഡയറക്ടേഴ്സ് told me that script aranda sangeethakku yan cinema anichera nu arnu. That I felt so good because I feel it's very important for the person handling marketing to understand the product really well, because our understanding adinde aathmav ariyande nammal oru plan cheedittundengil onnum work aavunu enikku thonunnilla. So I always listen to stories before I sign movies. Brands aanengilum meet cheythu oru vaadu oru 3-4 round meetings okka kaiyittana nammal aa workspace lekku kadakkane. സ്റ്റോറി സോഷ്യൽ ഞാൻ കഴിഞ്ഞ മാസം ഒരു കഴിഞ്ഞ മാസം മിഡ് ഓഫ് മെയ് ആണ് ആക്ച്വലി ഒഫീഷ്യലി ലോഞ്ച് ചെയ്തത്. ആൻഡ് സോ ഫാർ വി ആർ ഗുഡ്, വി ആർ ഗോയിങ്, ഐ എം ലുക്കിംഗ് ഫോർവേഡ് ടു ദ റെസ്റ്റ് ഓഫ് ദ ഇയർ. നമ്മളിപ്പോ പകുതിയായി കോവിഡും കൊണ്ട് നമ്മൾ വി ആർ ഓൾ ലോക്ക്ഡൗൺ. സോ സിനിമ തിരിച്ചു വരുന്നതിനെ വളരെ നോക്കിക്കാണു, ബിക്കോസ് ഞാൻ ഒരുപാട് എൻജോയ് ചെയ്യാറുണ്ട് മൂവി കമ്മ്യൂണിക്കേഷൻ. കഥകളാണല്ലോ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഫാസിനേറ്റിംഗ് ആയ നമ്മൾക്കും ഒരു പാരലൽ ലൈഫ്സ് ജീവിക്കാൻ നമുക്കൊരു ഓപ്പർച്യൂണിറ്റി തരുന്ന ആണ് സിനിമ. ഫിലിംസ് ആർ ഡ്രീംസ് മണി ക്യാൻ ബൈ എന്ന് പറയുമായിരുന്നു എൻ്റെ ഒരു പ്രൊഡക്ട്, എൻ്റെ ഒരു പ്രൊഫസർ കോളേജിലെ. അപ്പോൾ ഐ എം റിയലി ലുക്കിംഗ് ഫോർവേഡ് ടു ഇറ്റ്, ലുക്കിംഗ് ഫോർവേഡ് ടു സീയിങ് ഹൗ സ്റ്റോറി സോഷ്യൽ വിൽ ഇവോൾവ് ഓൾസോ. I'm sure it'll evolve beautifully and spreading a lot of love and smiles. I'm sure about that. അതുപോലെ തന്നെ ഇപ്പൊ ഈ ഒരു 14 വർഷത്തിന് മേലെയായി, ഐ മീൻ യു ഹാവ് ആക്ച്വലി ബീൻ ഇൻ ദിസ് ഇൻഡസ്ട്രി ഫോർ 14+ years. സോ യു ഹാവ് സീൻ ദ ട്രാൻസിഷൻസ് ഇല്ലേ. എനിക്ക് തോന്നുന്നു ഇപ്പം തുടക്കത്തിൽ പറഞ്ഞ പോലെ നമ്മളൊക്കെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് സോഷ്യൽ മീഡിയ വാസ് നോട്ട് ആസ് മച്ച്, ആൻഡ് ഈവൻ സോ ദാറ്റ് വാസ് ബേസിക്കലി ഫോർ ഫ്രണ്ട്ഷിപ്സ് ആൻഡ് യു നോ ഗെറ്റിംഗ് ഇൻ ടച്ച് വിത്ത് പീപ്പിൾ യു ഹാവ് നോട്ട് ബീൻ ഇൻ കോൺടാക്ട്. സഡൻലി ദിസ് നെറ്റ്വർക്കിംഗ് ആസ്പെക്ട് പോപ്സ് ഇൻ, ആൻഡ് ഈ 14 വർഷം ഇപ്പുറം സോ മച്ച് ഹാവ് ചേഞ്ച്ഡ്. സോ ഹൗ മച്ച് ഡു യു തിങ്ക്, ഇപ്പൊ ഈ പറഞ്ഞപ്പോ, അതായത് എനിക്ക് എന്റെ മനസ്സിൽ ഈ ചോദ്യം വന്നത് തന്നെ, ഒരു സംവിധായകൻ കഥ പറയുന്നില്ല സിനിമ തന്നെ കാണിച്ചു തരാമെന്ന് പറയുമ്പോ, ആ സംവിധായകന് തന്റെ സിനിമ ഇത്രയും ഭംഗിയായിട്ട് പാക്കേജ് ചെയ്യണം, ഇത്രയും ഭംഗിയായിട്ട് ആൾക്കാരിലേക്ക് എത്തണം എന്നുള്ളത് കൊണ്ടാണല്ലോ അത്രയും കെയർ എടുക്കുന്നത്. സോ ഹൗ ഹാസ് തിങ്സ് ചേഞ്ച്ഡ് from the way people value you as a you know communication specialist, the sort of significance women have in this field. Nikku on rendu tarathilum sangeethakku parayan pattuma. അതെ, കുറെ ഒരു പാരഡൈം ഷിഫ്റ്റ് വന്നിട്ടുണ്ടെന്ന് തന്നെ ഞാൻ പറയും. ബിക്കോസ് നമ്മളൊക്കെ ഓർക്കുട്ട് ഡേയ്സ് മുതലാണല്ലോ സോഷ്യൽ മീഡിയ യൂസ് ചെയ്ത് തുടങ്ങിയത്. ഓർക്കുട്ട് ഈസ് ദ ഫസ്റ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഐ യൂസ്ഡ്. ഐ ഹാഡ് എ പ്രൊഫൈൽ. ഈ ഫ്രണ്ട്സ് ടെസ്റ്റിമോണിയൽസ് എഴുതുന്നതൊക്കെ ഭയങ്കര കാര്യമായിരുന്നു. അപ്പൊ വി യൂസ് ടു ചെറിഷ് ദാറ്റ്. പിന്നെ ഫേസ്ബുക്ക് വരുന്നു, പിന്നെ കുറേയും കൂടെ പ്രൊഫഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പൊ ലിങ്ക്ഡ് ഇൻ പോലത്തെ പ്ലാറ്റ്ഫോംസ് വരുന്നു. സോ ആ ഒരു ഷിഫ്റ്റിന് വളരെ അടുത്തുനിന്ന് ഞാൻ നോക്കി കണ്ടിട്ടുണ്ട്, ബിക്കോസ് ഐ വാസ് ഓൾസോ എ സ്റ്റുഡന്റ് ഓഫ് കമ്മ്യൂണിക്കേഷൻ. പിന്നെ ഇപ്പൊ ഞാൻ ഒരു ഇൻ ദ റീസെന്റ് ഇപ്പൊ ലാസ്റ്റ് 3 years, 3-4 years ആയിട്ടാണ് ഞാൻ സിനിമ ലോകത്ത് വർക്ക് ചെയ്യണത്. ഞാൻ ആദ്യം ചെയ്ത സിനിമ ഒടിയൻ എന്ന് പറഞ്ഞ ഒരു സിനിമയാണ് ഞാൻ ആദ്യം ചെയ്ത സിനിമ. ആ സമയത്ത് ഞാൻ വർക്ക് ചെയ്തത് വേറൊരു കമ്പനിയിൽ വർക്ക് ചെയ്യായിരുന്നു. ആ ഒരു അന്ന് മുതൽ ഇന്ന് വരെ ഒരു ഷിഫ്റ്റ് എന്ന് പറയുമ്പോൾ കുറേ കൂടെ റിസെപ്റ്റീവ് ആയിട്ടുണ്ട് ആളുകൾ. ലൈക്ക് വെൻ യു ആർ സ്പീക്കിംഗ് ഫ്രം എ സെർട്ടൻ ഒരു എക്സ്പീരിയൻസ് ആൻഡ് ഓക്കെ ദർ ആ ഒരു കുറേ കൂടെ ഓപ്പൺനെസ് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. Better ആണ്, it's getting better, but we still have a long way to go. We still meet people, sometimes they don't want to change. Used to ആയിട്ടുള്ള ഒരു പാറ്റേൺ അവർ ഫോളോ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളാണ് അധികവും. കംഫർട്ട് സോൺ ആണല്ലോ, എല്ലാവരും ആ ഒരു കംഫർട്ടിൽ ഇരുന്ന് വർക്ക് ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആളുകളാണ്. There are people who have told me things like, ഇവിടെ എങ്ങനെയൊക്കെയാണ് സംഗീത, അപ്പൊ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി എന്ന് പറയും. അപ്പോ ബട്ട് ദേർ ആർ ഓൾസോ പീപ്പിൾ ഹു ആർ വോണ്ട് വില്ലിംഗ് ടു ബ്രേക്ക് ത്രൂ ആൻഡ് യു നോ ആ ഒരു ട്രാൻസ്ഫോർമേഷനും ആ ഒരു റിസ്ക്കും എടുക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ട്. ടു ട്രൈ സംതിങ് ന്യൂ ആൻഡ് ടു ട്രൈ സംതിങ് ഡിഫറെന്റ് ആൻഡ് ടു സീ അതിന്റെ റിസൾട്ട്സ് അറിയാൻ താല്പര്യപ്പെടുന്ന ഒരുപാട് ആളുകളെയും കാണുന്നുണ്ട്. സോ ഇറ്റ്സ് ബീൻ എ വണ്ടർഫുൾ ലേണിംഗ് എക്സ്പീരിയൻസ് ഫോർ മീ, ബിക്കോസ് ഇപ്പൊ അതൊരു 2-way street ആയി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എല്ലാരും കുറേ കൂടെ വോക്കലാണ്. സോഷ്യൽ മീഡിയ ഹാസ്
എംപവേർഡ് എവ്രിബഡി, എല്ലാവർക്കും ഒരു ഇന്റർനെറ്റ് കണക്ഷനും ഒരു നല്ലൊരു ഫോണും ഉണ്ടെങ്കിൽ ആർക്കും എവിടെ ഇരുന്നിട്ടും ഒരു അഭിപ്രായം. സിറ്റിസൺ ജേർണലിസം, യൂസർ ജനറേറ്റഡ് കണ്ടന്റ് വളരെ കൂടുതലാണല്ലോ. വി സി എ ലോട്ട് ഓഫ് കണ്ടന്റ് സംടൈംസ് റാൻഡം പീപ്പിൾ ബിക്കമിങ് വൈറൽ ഓൺ സോഷ്യൽ മീഡിയ. റെക്കഗ്നൈസ് ചെയ്യപ്പെടുന്നുണ്ട് ആളുകൾ. എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്നത് ആ ഒരു കമൽ സാറിന്റെ ഒരു പാട്ട് പാടിയ ഒരു ഒരു ആള്, ഒരു എവറി ഡേ ഡെയിലി വേജ് പാട്ട് പാടിയിട്ട് ആ ഉനെ കാണാതെ എന്ന് പറഞ്ഞ ആ പാട്ട് പാടിയ ഒരാള് വൈറലാവുകയും കമൽ സാറ് വരെ അയാളെ മീറ്റ് ചെയ്യുകയും അങ്ങനെ വരെ എത്തുന്നുണ്ട്. അത്രയ്ക്കും വേൾഡ് നമ്മൾ എത്ര ദൂരങ്ങൾ കൂടി എന്ന് തോന്നണോ അത്രയും കുറവാണ് ആക്ച്വലി. ബിക്കോസ് എനിക്ക് എനിക്ക് ദൂരം കുറഞ്ഞ പോലെയാണ് തോന്നുന്നത്. റിയൽ ടൈം ആണല്ലോ, എല്ലാം റിയൽ ടൈം ആണ്. വി ഗെറ്റ് ടു നോ വാട്ട് ഈസ് ഹാപ്പനിങ് ഇൻ അനദർ പാർട്ട് ഓഫ് ദ വേൾഡ് ആസ് ആൻഡ് വെൻ ഇറ്റ് ഹാപ്പൻസ്. അപ്പൊ ആ ഒരു പവറും ആ ഒരു സ്ട്രെങ്ത്, ആ ഒരു പവർ വളരെ എന്താ പറയാ, ഇൻവിൻസിബിൾ ആയിട്ടുള്ള ഒരു പവറാണ്. സോ അതിനെ റെസ്പോൺസിബിളി യൂസ് ചെയ്യണം എന്ന് ഞാൻ എപ്പോഴും എനിക്ക് ചുറ്റുമുള്ള ആളുകളോട് പറയാറുണ്ട്. ഞാനിപ്പോൾ അങ്ങനെ എന്തെങ്കിലും കാണുമ്പോൾ ഞാൻ പ്രതികരിക്കാറുണ്ട്, ഞാൻ പറയാറുണ്ട്, ഇഫ് ഐ ഫീൽ സമൺ ഇസ് കൈൻഡ് ഓഫ് ടേക്കിംഗ് ഇറ്റ് ഫോർ ഗ്രാൻറ്റഡ് ഓർ ഗോയിങ് ദ ഓഫ് ട്രാക്ക് വിത്ത് ഇറ്റ്, അപ്പോൾ ഞാൻ പറയാറുണ്ട്. സോ ലൈക്ക് യു ആർ സെയിങ്, അത് കുറേയും കൂടി ഇപ്പോൾ ഒരു ടു വേ സ്ട്രീറ്റ് ആണ്. സ്റ്റിൽ ഹാവ് എ ലോങ് വേ ടു ഗോ, ബട്ട് എ ലോട്ട് മോർ റിസെപ്റ്റീവ് ആൻഡ് എ ലോട്ട് മോർ ഓപ്പൺ ടു സജഷൻസ് ആയിട്ടുണ്ട്. ആ ഒരു ജെൻഡർ ഇൻക്ലൂഷൻ പതുക്കെ വരുന്നുണ്ട്. ബിക്കോസ് ഞാനിവിടെ വന്ന സമയത്ത് ഐ ഡിഡ്ന്റ് ഹാവ് എനി അതർ വുമൻ അറൌണ്ട് മീ ഡൂയിങ് ദ സെയിം തിങ് ഐ വാസ് ഡൂയിങ്, സ്പെഷ്യലി ഫിലിം മാർക്കറ്റിംഗ് ആസ് എ ഹോൾ. ആ ഒരു എല്ലാ ആസ്പെക്ട്സ് ഓഫ് മാർക്കറ്റിംഗും ചെയ്യുന്ന വേറെ സ്ത്രീകൾ നമ്മുടെ നാട്ടിൽ എത്ര പേരുണ്ടെന്ന് എനിക്ക് അറിയില്ല. നോ വൺ ടു മൈ നോളജ് ദർ ആർ പീപ്പിൾ ഹു ആർ ഡൂയിങ് അതിന്റെ എലമെന്റ്സ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പി ആർ മാത്രം ചെയ്യണു ഓരോരോ കാര്യങ്ങൾ. So let's see how it goes from here. And also, because we are actually coming to the close of a conversation, though I don't want to, we can talk, but still. Yeah, so before we close, I just want to know this. See, you are somebody who have actually studied the subject and you are somebody who have done a PhD in it. You are actively and successfully following a profession connected with that. അപ്പോ ഇത് കാണുന്ന കുറച്ച് പേർക്കെങ്കിലും, അല്ലെങ്കിൽ കുട്ടികൾ ഉണ്ടാവാം, യു നോ പീപ്പിൾ ഹു ആർ ഡൂയിങ് കമ്മ്യൂണിക്കേഷൻസ് വോണ്ട് ടു ഡൂ ദാറ്റ് ആൻഡ് ദേ സഡൻലി റിയലൈസ് ഓക്കെ ദേർ ഇസ് എ കരിയർ ഓപ്ഷൻ ഔട്ട് ദേർ, എസ്പെഷ്യലി ഫോർ ദ ഗേൾസ്. സോ ഐ വുഡ് ലൈക്ക് യു ടു ടെൽ, ഇപ്പം ഇങ്ങനെ ഒരു പ്രൊഫഷൻ, അല്ലെങ്കിൽ സംബഡി വാണ്ട്സ് ടു കം ഇൻ ടു ദിസ് പ്രൊഫഷൻ, സോ ഡു ദേ ആക്ച്വലി ഡു മാസ് കമ്മ്യൂണിക്കേഷൻസ് ഫസ്റ്റ് ആൻഡ് ദെൻ ഫ്രം ദർ? ആൻഡ് ഡു യു തിങ്ക് ബാംഗ്ലൂർ ഇസ് എ ഗുഡ് പ്ലേസ് ടു സ്റ്റാർട്ട്, തിങ്സ് ലൈക്ക് ദാറ്റ്? ഓക്കെ, ഐ വുഡ് സേ ഇപ്പോൾ ഒട്ടും കമ്മ്യൂണിക്കേഷൻ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് അല്ലാതെ വന്ന ആളുകളും ഈ പ്രൊഫഷനിലുണ്ട്, പ്യുവർലി ബിക്കോസ് ദേ ലവ് റൈറ്റിംഗ്, ദേ ലവ് കമ്മ്യൂണിക്കേഷൻസ്. ഇപ്പൊ എനിക്ക്, ഞാൻ വർക്ക് ചെയ്ത ഒരുപാട് ഓർഗനൈസേഷൻസിൽ അവിടെ എഞ്ചിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന ആൾക്കാരുണ്ട്, മെഡിക്കൽ ഡ്രോപ്പ് ഔട്ട്സ് ഉണ്ട്, പീപ്പിൾ purely because of their love for communications. If you love language and if you love to write and learn, I think it's an open space for everyone. And opportunities numerous are, because every day something new is happening in communication, something new, some new platform is coming, some new feature is coming. Appo oru vaadu kaaryangal ippo thana cinema thana engane maarunu nammal kaanunnallo. Ippo OTT platforms ne kurichulla discussion aanu ellaadathum. Movies are releasing on OTT platforms, so communication is changing, leaps and bounds aanu changes varune. So it's all about taking that leap of faith. I took that. I didn't want to kind of play it very safe and you know go aa oru used aitla aa oru pattern il thodaran njan aagrahichundirunnilla, because I don't believe in having regrets in life. Oru 10 varsham kayumbo ann adu cheythu nokkayirunnu nu thonan paadillallo. At least you try doing it. If it doesn't work, ഞാൻ ഇതന്നെയാണ് ഞാൻ എൻ്റെ പേരൻസിനോടും സിസ്റ്റർ പാർവതിയുടെ അടുത്തും ഞാൻ ഇതന്നെയാണ് പറഞ്ഞത്. ഒന്നുമില്ലെങ്കിൽ ഞാൻ കുട്ടികളെ പഠിപ്പിക്കാൻ പോകുന്നു പറഞ്ഞു, ഇഫ് ദിസ് ഡസൻ്റ് വർക്ക്. ബിക്കോസ് ഐ ഹാവ് സ്റ്റഡീഡ്, ഐ ഹാവ് റിട്ടൺ, നെറ്റ് ഒക്കെ എഴുതിയിട്ടുണ്ട്, JRF ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു എനിക്ക് പണ്ട്. അപ്പോൾ എനിക്ക് പഠിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ബിക്കോസ് എനിക്ക് ടീച്ചിങ് ഇഷ്ടമാണ്, ഇറ്റ്സ് ഇൻ മൈ ബ്ലഡ്. ഞാൻ പറഞ്ഞു, ഇഫ് ഇറ്റ് ഡസൻ്റ് വർക്ക്, ഇറ്റ് ഡസൻ്റ് വർക്ക്, ഐ ഡു സംതിങ് എൽസ്. അങ്ങനെ ആ ഒരു, പക്ഷേ ഐ ആം വെരി ഹാപ്പി ഐ ടുക്ക് ദാറ്റ് ലീപ് ഓഫ് ഫെയ്ത്ത്. ആൻഡ് ഐ തിങ്ക് ഇറ്റ്സ് വെരി ഇമ്പോർട്ടൻറ്റ് ഫോർ അസ് ടു
ബ്രേക്ക് ഫ്രീ ഫ്രം ആർ എന്താ പറയാ കണ്ടീഷൻഡ് ആയിട്ടുള്ള ബിലീവ്സ് എന്നൊക്കെ ഒന്ന് വിട്ട് ഒന്ന് ഫ്രീ ആയിട്ട് ഡീപ് ബ്രെത്ത് എടുത്ത് ഒരു ലീപ്പ് ഓഫ് ഫെയ്ത്ത് ലൈഫിൽ എല്ലാരും അറ്റ്ലീസ്റ്റ് വൺസ് എങ്കിലും എടുക്കണം എന്ന് ഞാൻ പറയും. ഇറ്റ് ഈസ് ടോട്ടലി വർത്ത്. And also because the fact that you see a lot of people, you know, already giving up before they even either when they're right at the peak of their career or when they find a roadblock or because they didn't have anybody to reach out. And I feel that, you know, നമ്മളുടെ ജീവിതങ്ങൾ കൊണ്ടാണല്ലോ നമ്മൾ മറ്റുള്ളവരടുത്തും പറയുന്നത് ലിസൺ യു നോ യു ഷുഡ് കീപ് ട്രൈയിങ് ആൻഡ് ലിസൺ ഇറ്റ്സ് ഫൈൻ ടു സ്റ്റംബിൾ ആൻഡ് ഓൾ ഓഫ് ദാറ്റ് ബട്ട് take the leap of faith in the barayana. That's a huge thing. Not everybody has the courage to do that. And I know you would make a fantastic teacher, by the way. You have all the attributes. From a teacher to somebody who would want to be a teacher, I'm telling you. കാരണം അത്രയും ക്ഷമയോടെ അത്രയും സ്നേഹത്തോടെ നമ്മൾ കാര്യങ്ങൾ സംസാരിക്കും. ഇഫ് യു ഹാവ് നോട്ടീസ്ഡ് ആൻഡ് ഐ കീപ് സീയിങ് ദിസ് ഓൾസോ, നമ്മളിപ്പോ കേരളം മൊത്തം നമ്മള് വളരെ അഭിമാനത്തോടെ നമ്മൾ ശൈലജ ടീച്ചറിന്റെ കാര്യം പറയുന്നു. അപ്പൊ നമ്മൾ ശൈലജ ടീച്ചർ എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പൊ എന്റെ മനസ്സിൽ ഞാൻ ഇവിടെ എന്റെ അമ്മയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, അമ്മ ഒന്നുമില്ലെങ്കിൽ ഷീസ് എ ടീച്ചർ, യു നോ ദ സോർട്ട് ഓഫ് പെർസെപ്ഷൻ എ ടീച്ചർ ഹാസ് ഓർ ദ വേ ദേ തിങ്ക് is encompassing ആണ് എല്ലാ കാര്യങ്ങളും. ടോട്ടലി ആണ് സജ്ന, ബിക്കോസ് എന്റെ വീട്ടില് എന്റെ അച്ഛൻ മുതൽ അച്ഛമ്മ, അച്ഛൻ അമ്മ, അച്ഛന്റെ ബ്രദേഴ്സ്, അവരുടെ ഭാര്യമാര് എല്ലാരും ടീച്ചേഴ്സ് ആണ്. ഞങ്ങൾക്ക് അവിടെ ഒരു ചെറിയ സ്കൂളാണ്, ഒന്നാം ക്ലാസ് വരെയുള്ള ഒരു സ്കൂളാണ്, യു പി സ്കൂളാണ്. ആ സ്കൂള് എന്റെ ചൈൽഡ്ഹുഡിന്റെയും എന്റെ പേഴ്സണാലിറ്റിയുടെയും വളരെ ഇന്റഗ്രൽ ആയിട്ടുള്ള ഒരു ഭാഗമാണ്. ഇപ്പൊ അച്ഛന്റെ യങ്സ്റ്റ് ബ്രദർ പാപ്പൻ റിട്ടയർ ചെയ്തു, പഠിത്ത് റിട്ടയർ ചെയ്തു. ആൻഡ് ആ സ്കൂൾ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒരാളെ പോലെയാണ് ഞാൻ ആ സ്കൂളിനെ കാണുന്നത്. ഇറ്റ്സ് നോട്ട് ജസ്റ്റ് ബ്രിക്സ് ആൻഡ് വാൾസ് ഫോർ മീ, ഇറ്റ് ഈസ് എ ഹ്യൂമൻ ബീങ് പോലെ, ഒരു ലിവിങ് ബീങ്ങിനെ പോലെയാണ് ഞാൻ ആ സ്കൂളിനെ കാണുന്നത്. ബിക്കോസ് എന്റെ പേരൻസിന്റെ ലൈഫ് ഞാൻ അവിടെ കാണുന്നുണ്ട്, ദ ഇയേഴ്സ് ദേ ഹാവ് സ്പെൻഡ് ദെയർ, ഹൗ ദേ ഹാവ് മോൾഡഡ് തിങ്സ്. കാരണം എന്റെ അച്ഛൻ എല്ലാ വിഭാഗത്തിലുള്ള ആളുകൾക്കും പഠിക്കാൻ ഒരു സ്ഥലം വേണമെന്ന് പറഞ്ഞ് തറവാട്ടിലെ ക്ഷയിച്ചു പോയ അമ്പലത്തിന്റെ കല്ലുകൾ എടുത്തിട്ട് പണിത സ്കൂളാണത്. He believed more than temples we need schools, and angane oru valare revolutionary aayittulla oru grandfather aanu enikku undirunnathu. I miss them dearly. Valare liberal aayittulla oru upbringing aanu enikku kittittulladu. Appo knowledge ennu parayunnathu eppozhum nammal share cheyanam. നമുക്ക് അറിയുന്നത് വേറെ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ ഒരിക്കലും മടി വിചാരിക്കരുത് തന്നെയാണ് എപ്പോഴും എന്നോട് പറയാറുള്ളത്. ആൻഡ് ഐ ഫോളോ ദ സെയിം തിങ് അറ്റ് വർക്ക് ഓൾസോ, ബിക്കോസ് ഐ ഗെറ്റ് എ ലോട്ട് ഓഫ് കോൾസ് ഓൺ എ ഡെയിലി ബേസിസ് ഫ്രം പീപ്പിൾ ഐ ഡോണ്ട് വർക്ക് വിത്ത്, ജസ്റ്റ് പീപ്പിൾ ഐ നോ കോളിംഗ് ദം ആസ്കിങ് മീ തിങ്സ്, ഇതെന്താ ചെയ്യണ്ടേ, അതെന്താ ചെയ്യണ്ടേ, ചിലപ്പോൾ ഇത് എഴുതി തരുമോന്ന് ചോദിച്ചു വിളിക്കാറുണ്ട്. ഒരുപാട് കോൾസ് എനിക്ക് വരാറുണ്ട്, പക്ഷെ ഐ നെവർ സേ നോ ടു ഇറ്റ്. ഐ കൈൻഡ് ഓഫ് ലിസൺ ടു ദം ആൻഡ് ഐ ട്രൈ ടു ബി ദെയർ ഫോർ ദം ഇൻ ദ ബെസ്റ്റ് വേ പോസിബിൾ, ബിക്കോസ് I believe that we are what we share, and kodukkunathu kondu it's in giving that we receive ennu parayullo. I totally follow that, because etra nammal arinju manasu arinju kodukkuno athrey namakku tirichu kittum in different ways ennu njan believe eynu, adu jeevithathil aanengilum work il aanengilum. So and I'm very happy because nammal engeniyana parichayapettathu, nammal parichayapetta thanne angantha or instance aanallo, nammal selfless aayittu endinengilum vendi nammal orachu nikkumbo namakku devam aa oru guiding force gives you positive things in different ways, adu vyaktigalude roopathil aavam anubhavangalayittu aayirikkam. Appo njan like I said, I would like to emphasize that aa oru press conference kaiyina shesham enikku njan ഏറ്റവും പ്രഷ്യസ് ആയി ഞാൻ ചെറിഷ് ചെയ്യുന്ന ഒരു റിലേഷൻഷിപ്പ് ഇസ് യു ആസ് എ പേഴ്സൺ കമ്മിങ് ഇൻ ടു മൈ ലൈഫ്, ആൻഡ് യു നോ ഐ ഹാവ് ലേൺഡ് സോ മച്ച് ഫ്രം യു ഓൾസോ. സോ ഐ ആം റിയലി ലുക്കിംഗ് ഫോർവേർഡ് ടു ഓൾ ദ ഇയേഴ്സ് വി ഓൾ ഹാവ് ബാക്കിയുള്ള ആ ഒരു ഗ്രോയിങ് ടുഗെദർ ആൻഡ് ഇവോൾവിംഗ് ടുഗെദർ. റിയലി ലുക്കിംഗ് ഫോർവേർഡ് ടു ഇറ്റ്. Such a beautiful note to end this conversation with. And so, ladies and gentlemen, I always feel like saying that because there's so many people watching this, and I want all of you to understand this is Sangeeta, and this is someone who believes in living, fighting, surviving, and she believes in the metamorphosis, and I see her like a phoenix altogether. I've told her this once. So it is all about being able to, you know, evolve, like you said, continuously evolve. And I hope Story Social becomes, you know, the next huge
success in your life, and also something that you can always cherish and hold close to. And I know I'm going to see that, and that's the best part about evolving together. It's like that is something very beautiful to leave your life with, or something that you can take away. And today ഇതിനൊക്കെ ഉപരിയായിട്ട് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് സമയം തീരെ ഇല്ലാത്തതുകൊണ്ടാണ്. വി ഓർ വിൽ ഹാവ് ടു ഡു എ പാർട്ട് ടു. ഐ ഡോണ്ട് മൈൻഡ് ഡൂയിങ് ദാറ്റ്. So the thing is that she loves books. You love books and you love music. So I wanted to make you sing. Would you be okay to sing? If not, it's okay. I will not pressurize you. But what do you feel like? You feel like? Yeah, so with that, we will conclude. Anything you want. Okay. Anything you want. ഓക്കെ, ഞാനിപ്പോ ഏത് പാട്ടാ പാടുന്ന ആലോചിക്കണേ പെട്ടെന്ന്. ഒരു പാട്ട് പറയൂ ഏതെങ്കിലും. ഏതാ എന്റെ മനസ്സിൽ പെട്ടെന്ന് മനസ്സിൽ നിൽക്കുന്നത് ഇസ് യോഴ്സ് പോരാമേ. ദാറ്റ് ഈസ് വൺ തിങ് ദാറ്റ് റിവർബറേറ്റ്സ് ഇൻ മൈ മൈൻഡ് മോർ ദാൻ എനിതിങ് എൽസ്. ഐ'ൽ ട്രൈ സിംഗിങ് ഇറ്റ്. ഐ ഡോണ്ട് നോ ഹൗ ഇറ്റ് വിൽ കം ഔട്ട്. ഐ'ൽ ട്രൈ. ഓക്കെ. പോരാമേ നിൻ കൂടെ കാതങ്ങൾ ദൂരെ മേഘങ്ങൾ പോലെ ചേരും നീ താനെ ആനന്ദമേ സർവമാനന്ദമേ Thank you so much. It has been a fabulous conversation, and thank you all of you for watching this conversation. Usually there are cuts and edits in between. Indha naan onnum cheyidittilla. We began at the go, and we're still talking right now. Ore edathum stop cheyandi vannittilla. So I guess it's like that, and I'm so happy that you said yes to this. And I know you came for this interview despite of the fact that you've been having a migraine the whole day. എന്നിട്ട് ഞാൻ പറഞ്ഞോട്ടെ, ഐ ടോൾഡ് സംഗീത ലെറ്റ്സ് പോസ്റ്റ്പോൺ ഇറ്റ്, വിച്ച് ഈസ് എ നോ നോ, വി വിൽ ഡു ദിസ്. സോ താങ്ക് യു സോ മച്ച് ഫോർ ദാറ്റ്. ലോട്ട്സ് ഓഫ് ലവ്. താങ്ക് യു ഫോർ ഹാവിങ് മീ. ലോട്ട്സ് ഓഫ് ലവ് റൈറ്റ് ബാക്ക് അറ്റ് യു. ഐ കാൻ്റ് വെയിറ്റ് ടു ഹഗ് യു ഫോർ റിയൽ. യാ യാ യാ. നെക്സ്റ്റ് ടൈം ഇതെല്ലാം മാറിയിട്ട് എറണാകുളത്തേക്ക് ഓടി വരുന്നുണ്ട്. വി ഷുഡ് ഡെഫിനറ്റ്ലി സ്പെൻഡ് സം മോർ ക്വാളിറ്റി ടൈം. അപ്പം കുറെ പാട്ടും പുസ്തകവും ഇനിയും കുറെ കോൺവെർസേഷൻസ് ആയിട്ട് വൺ ടു വൺ വി വിൽ സിറ്റ് ഡൗൺ. ഓൾറൈറ്റ്. യെസ്. താങ്ക്സ് എ ലോട്ട്. യാ. താങ്ക് യു സോ മച്ച്. Bye.